هللويا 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 نمك هديم شاندا ماكي ديفتي ستوديكي ونعيته ديفا مكالدة صادم رتودي ديفا سندي لعيكي ونعيته ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ എന്ന് ഹൃദയം നുറുങ്ങി മനമുരുകി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം, ശിഷ്യഗണങ്ങളോട് ചേർന്ന് നിൽക്കാം, വിശുദ്ധരായി സഭയിൽ വസിച്ച് സഭാമക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം നൽകി സഭാമക്കളെ അനുഗ്രഹിക്കുന്ന സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്ക് തേടാം. നമ്മളൊക്കെ എന്നും പ്രത്യേകമായി ചോദിക്കുന്ന മാധ്യസ്ഥവും തേടി പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈശോയോട് ചേർന്ന് ഈശോയോടൊപ്പമായിരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം. മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്, അവൻ തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചുവെന്ന്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന തമ്പുരാൻ തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ സന്നിധിയിലേക്ക് അടുക്കലേക്ക് വിളിക്കുന്നു എന്ന്. ഇപ്പോൾ ഇതാ ഈശോ നമ്മളെ ഓരോരുത്തരെയും സ്നേഹിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷമാകുവാന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാന് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാന് നമ്മുടെ കുടുംബങ്ങളില് നമ്മുടെ സമൂഹത്തില് നമ്മൾ ഓരോരുത്തരും ഒരു അത്ഭുതമാകുവാൻ അടയാളമാകുവാൻ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാൻ ഈശോ ഇന്നിതാ നമ്മളെ വിളിച്ചിരിക്കുന്നു. നമുക്ക് വലിയ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലായിരിക്കാം. അവിടുന്ന് വചനത്തിലൂടെ പറഞ്ഞു വെച്ചു, നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിനും കർത്താവായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിനെന്ന്. കർത്താവായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായി ദൈവത്തിന് ദൈവം നൽകിയ നിരവധിയായ നന്മകളെ അനുഗ്രഹങ്ങളെ നന്ദിയോടെ ഓർത്തുകൊണ്ട് നമുക്ക് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒന്നു ചേർന്നായിരിക്കാം. ദൈവനാമത്തിൽ ഒന്നിച്ചു കൂടുന്നവരുടെ മധ്യ ഞാൻ ഉണ്ടായിരിക്കും എന്ന ഈശോയുടെ വാഗ്ദാനം ഈ എഫാത്ത കുടുംബത്തിൽ ഈ കൂട്ടായ്മയിൽ നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം. ദൈവസന്നദ്ധിയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ഹൃദയങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വരുമെന്ന് വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. വെളിപാട് പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിലെ 20-ാം വാക്യത്തിലൂടെ പറഞ്ഞു വെച്ചില്ലേ, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് ഹൃദയത്തിന്റെ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവരുടെ ഹൃദയത്തിൽ പ്രവേശിക്കും, അവരോടൊപ്പം വസിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിന്റെ വാതിലുകൾ തുറന്നിടാം. നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, ഈ എഫാത്ത കുടുംബത്തിന്റെ വാതിലുകൾ നമുക്ക് തുറന്നിടാം. ഈശോ ഏറ്റെടുക്കട്ടെ നമ്മളെ ഓരോരുത്തരെയും. ഈശോയുടെ കാൽവരിയിലെ കുരിശിന്റെ തിരുരക്തത്തിന്റെ യോഗ്യത നമ്മളെ ഓരോരുത്തരെയും നിമിഷം കഴുകി തുടയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ കുടുംബത്തിലേക്ക്, ഈ സമൂഹത്തിലേക്ക് അവന്റെ രക്തമൊഴുകി നമ്മളെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കാം. ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്ക വിധത്തിൽ യേശുക്രിസ്തുവിന്റെ രക്തം നമ്മളെ ഓരോരുത്തരെയും ശുദ്ധരാക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഹെബ്രായ ലേഖനത്തിലൂടെ പറഞ്ഞു വെച്ചില്ലേ, അവന്റെ രക്തം നമ്മളെ സകല പാപങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവേ അങ്ങയുടെ രക്തമൊഴുക്കണമേ ഞങ്ങളെ ഓരോരുത്തരെയും, ഞങ്ങളുടെ കുടുംബങ്ങളെയും, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെയും ഈ നിമിഷം അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, ഇസ്രായേൽ ജനം എപ്പോഴൊക്കെ അവരുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിച്ചോ അപ്പോഴൊക്കെ അവരെ ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ജോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നില്ലേ, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരി കാലമായി ദൈവത്തിന്റെ അത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
ആ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. നമ്മളെ വിശുദ്ധീകരിക്കാതെ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. എവിടെയൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ദൈവത്തിന്റെ വലിയ വിശുദ്ധീകരണങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് ദൈവ തിരുസന്നിധിയിൽ കാണുന്നു. തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ് ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് അവന്റെ നോട്ടമൊന്ന് പതിച്ചപ്പോൾ, മനംനൊന്ത് കരഞ്ഞപ്പോൾ അവന്റെ ജീവിതത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലേ? സഭയുടെ ഒന്നാമത്തെ മെത്ര മാർപ്പാപ്പയെ അവനെ ഉയർത്തിയില്ലേ? പ്രിയപ്പെട്ടവരെ, പാപിനിയായ മറിയം അവന്റെ കാൽപാദത്തെങ്കിൽ വീണെന്ന് കരഞ്ഞപ്പോൾ അവളെയും ദൈവം തന്റെ ശിഷ്യയായി ചേർത്ത് നിർത്തിയിട്ടില്ലേ? മക്തല്ല മറിയം അവിടുന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോഴും സമരിയാക്കാരി സ്ത്രീ അവളുടെ പാപങ്ങൾ ദൈവതുമ്പിൽ ഒന്ന് ഇറക്കി വെച്ചപ്പോഴും അവളൊക്കെ സുവിശേഷത്തിന്റെ ഭാഗഭാക്കുകളായിരുന്നില്ലേ? നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കാം. നമ്മുടെ അധരങ്ങളെ, നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ശരീരത്തെ രക്ഷയുടെ ദിനത്തിന് വേണ്ടി മുദ്രിതമാക്കിയിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ആലയത്തെ നിങ്ങൾ വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് അവിടുന്ന് വചനത്തിലൂടെ പറഞ്ഞു വെച്ചില്ലേ? മാമോദീസായിലൂടെ ദൈവം നൽകിയ ആ കൃപാവരത്തിൽ നകന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പാപങ്ങളിൽ നിന്ന് തന്നെ ഭരണം നടത്തുന്നുണ്ടെങ്കിൽ, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മേഖലകളിൽ നിന്ന് ദൈവത്തെ കാണുവാൻ, സഹോദരങ്ങളെ കാണുവാൻ എന്നെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ, യേശുവിന്റെ തിരുരക്തം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ കുരിശൻ ചുവട്ടിൽ നിന്ന് അവന്റെ വിലാപ്പുറത്ത് കുത്തിയ പടയാളിക്ക് പോലും സൗഖ്യം കൊടുത്ത തമ്പുരാന്റെ സൗഖ്യം ആഗ്രഹിച്ചുകൊണ്ട് ഒരു നിമിഷം യേശുവേ രക്ഷകായി എന്നിൽ കനിയണമേ എന്ന് ഹൃദയം നുറങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളൊന്ന് ഉയർത്തി അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവിനെ വിളിച്ചുകൊണ്ട് അവന്റെ കുരിശിന്റെ രക്തത്തെ ഒഴുകുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ വലിയ അഭിഷേകത്താൽ നമ്മൾ ഇറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചതുപോലെ ഈ സമൂഹത്തെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഉയരട്ടെ സ്വർഗത്തിലേക്ക്. സ്വർഗവാസികളോടൊന്ന് ചേർന്ന് ഹൃദയം ഒന്ന് ഉയർന്നുയർത്തി ദൈവത്തെ ഒന്ന് സ്വതന്ത്രമായി സ്തുതിച്ച് നമുക്ക് ആരാധിക്കാം. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു ആരാധിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ, അങ്ങയുടെ കാൽവരി കുരിശിലെ തിരുരക്തം ഈ സമൂഹത്തെ വിശുദ്ധീകരിക്കട്ടെ. എല്ലാ മക്കളുടെ ജീവിതങ്ങളെ, എല്ലാ മക്കളുടെ കുടുംബങ്ങളെ, എല്ലാ മക്കളുടെ കെട്ടുകളെ അഴിയട്ടെ. യേശു നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. രോഗപീഠകൾ വിട്ടുപോകാൻ തക്ക വിധത്തിൽ ഈ നിമിഷം അവിടുന്ന് എല്ലാ മക്കളുടെ ഹൃദയങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കട്ടെ. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ജംഗലുകൾ അഴിയട്ടെ. യേശു നാമം ഈ മൗനത്തിൽ ഓരോരുത്തരുടെ ഹൃദയത്തിൽ അവിടുന്ന് കടന്നു വരട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. എല്ലാവരും സ്വതന്ത്രമായി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് വലിയ ശക്തിയോടെ ജീവിക്കുന്ന ദൈവത്തെ, കുടവസിക്കുന്ന ദൈവത്തെ, അനുഗ്രഹിക്കുന്ന ദൈവത്തെ, നമ്മുടെ രക്ഷകനായ ദൈവത്തെ, അവന്റെ കരം പിടിച്ച് അവന്റെ പാർശ്വത്തിൽ തൊട്ടുകൊണ്ട് എന്നെ രക്ഷിക്കണമേ, എന്റെ കുടുംബത്തെ രക്ഷിക്കണമേ, എന്റെ ഇടവകയെ രക്ഷിക്കണമേ, ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് ആനന്ദത്തോടെ, ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ എല്ലാവരും സ്തുതിക്കട്ടെ സർവശക്തനായ ദൈവത്തെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. സ്തുതിക്കാം സ്തുതിക്കാം എല്ലാവരും
അപ്പസ്തോലന്മാരും പരിശുദ്ധ അമ്മയും ഒന്നു ചേർന്ന് പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി സ്തുതിച്ചാരാധിച്ചപ്പോൾ ആദിമ ക്രൈസ്തവ സമൂഹം ആത്മാവിൽ നിറഞ്ഞ് പന്തക്കുസ്ത അനുഭവത്തിലൂടെ അവരൊക്കെ ഓരോരുത്തരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ കടന്നുപോയി. അപ്പസ്തോലന്മാരുടെ ഭയവും ഭയപ്പാടുകളും പരിശുദ്ധാത്മ നിറവിൽ അവരെല്ലാം വലിയ ശക്തി പ്രാപിച്ചുകൊണ്ട് ലോകം മുഴുവനും യേശുക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നൽകുവാനായിട്ട് അവർ കടന്നുപോയി. പ്രിയമുള്ളവരെ, നമുക്കും പരിശുദ്ധ അമ്മയോട് ചേരാം, അപ്പസ്തോലന്മാരോട് നമുക്ക് ചേരാം, സഭയോട് നമുക്ക് ചേരാം. വലിയ ശക്തിയോടെ ദൈവത്തെ നമുക്ക് സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് ഈ പന്തക്കുസ്ത അനുഭവത്തിലൂടെ യഥാർത്ഥമായ ആത്മനിറവിൽ ക്രിസ്ത്യ ജീവിതം നയിക്കുവാനുള്ള ക്രമം നൽകണമേ എന്ന് നമുക്ക് ഒന്നു ചേർന്ന് സ്തുതിച്ച് നമുക്ക് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കാം. അപ്പസ്തോലന്മാരും പരിശുദ്ധ മാതാവും സ്തുതിച്ചാത്മാവാൽ നിറഞ്ഞ പോലെ നമുക്കറിയാം ദാനിയേൽ സിംഹക്കുഴിയില് തന്റെ പ്രതീക്ഷകൾ അസ്തമിച്ച സമയത്ത് ദൈവത്തെ സ്തുതിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. എരിയുന്ന തീജ്വാലയില് മൂന്ന് യുവാക്കന്മാർ കീർത്തനങ്ങൾ പാടി ദൈവത്തെ ആരാധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും ദൈവം ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ ഏതാണെങ്കിലും ഈ നിമിഷം സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്ക് ദൈവമേ അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാം. ആ മൂന്ന് യുവാക്കന്മാരോട് ചേർന്ന്, സിംഹക്കുഴിയിലായ ദാനിയേലിനോട് ചേർന്ന്, ദൈവത്തെ ആരാധിക്കുന്ന എല്ലാ മക്കളോടും ചേർന്ന് നമ്മുടെ ജീവിതം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സർവശക്തിയോടെ നമുക്കൊന്നു ചേർന്ന് ഈ ദൈവത്തെ, നല്ല ദൈവത്തെ നമുക്ക് സ്തുതിച്ചാരാധിക്കാം. ൊലിയുന്ന തിച്ചൂടയ്ക്കുള്ളിലൂടങ്ങവർ സ്തുതി പാടി നടന്ന പോലെ ചൊലിയുന്ന തിച്ചൂടയ്ക്കുള്ളിലൂടങ്ങവർ സ്തുതി പാടി നടന്ന പോലെ സിംഹത്തിൻ കുഴിയിൽ നിന്നും ദാനിയേൽ ധീരനായി സ്തുതിച്ച പോലെ അപ്രാധത്തിൻ ദൈവത്തെ സ്തുതിക്കാക്കിൻ ദൈവത്തെ സ്തുതിക്കോവിൻ ദൈവത്തെ സ്തുതിക്കാ സ്തുതിക്കാം.
കൃപകൾ ഒഴുകട്ടെ, വലിയ ശക്തി അവിടെ നൽകട്ടെ, ഈ സമൂഹത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ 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 അവിടെ നിന്ന് ഇടപെടണമേ. ഹല്ലേലൂയ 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 എല്ലാവരും സ്തുതിക്കട്ടെ, എല്ലാവരും കരങ്ങൾ ഉയർത്തട്ടെ, എല്ലാവരും ജീവിതം ഉയർത്തട്ടെ, പ്രതിസന്ധികളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തട്ടെ, കുടുംബങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തട്ടെ, എല്ലാ മക്കളും ഉയർന്ന സ്വരത്തിൽ ദൈവം നൽകിയ എല്ലാ കൃപകളെയും നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ ജീവിക്കുന്ന ദൈവമേ, ദാവീദിന്റെ പുത്ര, ഈ സമൂഹത്തോട് അവിടെ നിന്ന് കരുണ കാണിക്കണമേ. എല്ലാ കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും മേൽ അവിടെ നിന്ന് കൃപകൾ ഒഴിക്കണമേ. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ജംഗലുകൾ അഴിക്കണമേ. വിശ്വാസത്തിന്റെ ആഴങ്ങൾ പകർന്നു നൽകണമേ. അബ്രഹാമിന് നൽകിയതുപോലെ, ഇസഹാക്കിന് നൽകിയതുപോലെ വിശ്വാസം നൽകണമേ. ഹല്ലേലൂയ ഹല്ലേലൂയ യേശു നാമത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവമേ സ്തോത്രം യേശുവേ.